വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മല്ലു ഹിയർ. ഞാൻ നിങ്ങളുടെ സ്വന്തം സിജോ. ഞാൻ നിങ്ങളുടെ സ്വന്തം രാഖി. അതെ, അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ എല്ലാവരും ലോക്ക്ഡൌൺ ആയിട്ട് വീട്ടിലൊക്കെ പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടല്ലേ, ഞാനും കൊച്ചുമോളും വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, ഞാനൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ലോക്ക്ഡൌൺ ആയ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല. അപ്പോൾ നമ്മൾ ഇനി മുതൽ വീട്ടിൽ വെച്ച് തന്നെ ഇടാൻ പറ്റുന്ന കുറച്ച് വീഡിയോസ് ഒക്കെ പ്ലാൻ ചെയ്ത് നമ്മൾ അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഇതാണ്. അതായത് ഞങ്ങളുടെ കുറേ ബബിൾ കം ഉണ്ട്, ഇപ്പോൾ കാണിച്ചില്ല കേട്ടോ. ക്യാമറ സ്റ്റാൻഡ് വെച്ചിരിക്കുന്നുണ്ട്, കണ്ടോ. ഞങ്ങളുടെ ഒരുപാട് ബബിൾ കംസ് ഉണ്ട്. അപ്പോൾ ഈ ബബിൾ കം പരിപാടി ഒന്നുമല്ല, നമ്മൾ ഈ ബബിൾ കം വായിലിട്ട് നമ്മൾ ചവച്ച് വീർപ്പിക്കാൻ വേണ്ടി പോകും. അതായത് ഇത്ര ഉള്ളു, വേറെ പരിപാടിയൊന്നുമില്ല. ഇപ്പം ഞാൻ കൊച്ചുമോളും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് മാക്സിമം എത്ര ബബിൾ കം വായിലിട്ടിട്ട് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. എത്ര ബബിൾ കം വായിലിട്ടിട്ട് ചവച്ച് അത് വീർപ്പിക്കണം. നമ്മൾ ചുമ്മാ വായിലിട്ടാൽ മാത്രം പോരാ, നമ്മൾ മൂന്നാളിന് വീട്ടും. അപ്പൊ അത് വീർപ്പിക്കാൻ കൂടെ മാക്സിമം വീർപ്പിക്കാം. അതായത് ബബിൾ കം വായിലിട്ടിട്ട് മാക്സിമം വീർപ്പിക്കുന്ന ആൾക്ക് 500 രൂപ. ഇല്ല, പറ്റിക്കത്തില്ല. അതായത് ബബിൾക്ക് നമ്മളിപ്പോ ഇപ്പൊ ഉദാഹരണം ഒരു ബബിൾക്കം നമ്മളിപ്പോ ഇതേ പൊട്ടിച്ചു, ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഓക്കെ എല്ലാം ഇട്ടിട്ട് ചവക്കുക. ഇപ്പൊ നമ്മൾ ചവച്ചിരിക്കുക. ഇങ്ങനെ ചവച്ചിട്ട് അതെന്ത് ചെയ്യണം? വീർപ്പിക്കണം. ഒരെണ്ണം ഇട്ട് വീർപ്പിക്കരുത്. മാക്സിമം 3 തവണ വീർപ്പിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. 3 തവണ. അപ്പൊ 3 തവണ വീർപ്പിക്കും. അപ്പം ഇപ്പൊ ഞാൻ ഒരു ബബിൾക്കം വായിലിട്ട് ഞാൻ വീർപ്പിച്ചു നോക്കാം. അപ്പൊ എന്റെ ഒരു ചാൻസ് നമ്മളിപ്പോ 3 അടുപ്പിച്ചിട്ട് വേണമെങ്കിൽ 3 വട്ടം വീർപ്പിച്ചു നോക്കിക്കോ. ഓക്കെ, 3 ചാൻസേ ഉള്ളൂ. പറഞ്ഞ ഞാൻ ഇട്ട് അടുത്തും കൂടെ വായിലിട്ട് എന്നിട്ട് ഞാൻ വീർപ്പിക്കുവാണ്. വീർത്തില്ല, ഓക്കെ കുഴപ്പമില്ല. അടുത്ത് വെച്ച് വീർത്തില്ല, കുഴപ്പമില്ല. നെക്സ്റ്റ് ടൈം വീർത്ത്. അപ്പൊ എത്ര തവണ വീർത്ത് അത് ക്യാമറ നോക്കി കാണാൻ പറ്റുമല്ലോ. അങ്ങനെ മാക്സിമം വീർപ്പിക്കുന്ന ആൾക്കാണ് 500 രൂപ സമ്മാനം. അപ്പം സ്റ്റാർട്ട് ചെയ്യല്ലോ. അപ്പൊ നമുക്ക് നേരെ ഗെയിമിലോട്ട് പോവാം. മച്ചന്മാരെ, ഞാനിപ്പോൾ എൻ്റെ മുറി നിൽക്കുവാണേ. അതായത് ഇതിനകത്ത് വേറൊരു സംഭവം, ചെറിയ സീക്രട്ട് ഉണ്ട്. നമ്മളിപ്പോൾ വീഡിയോ കത്തിപ്പിങ്ങൾ കണ്ടെന്താ, ചൂയിങ്കം വായിൽ വെച്ച് ചവച്ച് അത് മാക്സിമം വലുപ്പത്തിൽ മാക്സിമം ചൂയിങ്കം വായിലിട്ട് ചവക്കുന്ന ആരാണെന്ന് നോക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊരു പ്രാങ്ക് ഇതിനകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് വേറൊന്നുമല്ല. ഇപ്പോൾ എൻ്റെ അടുത്ത് ഈ ചൂയിങ്കംസ് മൊത്തം എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ കൂടാതെ ഒരു ഗ്രീൻ കളറിലെ ഒരു ഫുഡ് കളർ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഒരു സിറിഞ്ച്, ഒരു നീഡ് എൻ്റെ അടുത്തുണ്ട്. നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കൊച്ചുമോട്ടത്തിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്തുവാ, അതായത് ഇപ്പോൾ ചൂയിങ്കംസ് ഒക്കെ മാക്സിമം വായിലിട്ട് ചവക്കുക. വായിലിട്ട് മാക്സിമം ചവക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ വലുപ്പത്തിൽ ആ ചൂയിങ്കം വീർപ്പിക്കുന്നത് ചവക്കുന്ന ആരാണെന്ന് നോക്കും. പക്ഷേ നമ്മൾ ഈ നീഡിൽ ഉപയോഗിച്ച് ഈ ഫുഡ് കളർ ഒരു വെള്ളത്തിൽ കലക്കിയിട്ട് ഇത് ഈ ചുയിങ്കത്തിനകത്തിട്ട് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടി പോവാം. അപ്പോൾ ചുയിങ്കത്തിനകത്തോട്ട് ഇഞ്ചെക്ട് ചെയ്യുമ്പോഴത്തേക്കും ഇത് ചവക്കുമ്പോൾ വായിൽ മൊത്തം ഗ്രീൻ കളറാവും. അപ്പോൾ എൻ്റെ ചുയിങ്കത്തിനകത്ത് ഞാനിത് നടക്കത്തില്ല. കൊച്ചുമോൾ ചവക്കാൻ വേണ്ടി പോകുന്ന, കൊച്ചുമോൾ കൊടുക്കുന്ന ചുയിങ്കത്തിനകത്തായിരിക്കും നമ്മൾ ഈ ഗ്രീൻ കളർ ഇഞ്ചെക്ട് ചെയ്ത് നടക്കാൻ വേണ്ടി പോകുന്നത്. അത് കൊച്ചുമോൾക്ക് അറിയത്തില്ല. കൊച്ചുമോക്കപ്പോൾ ചെറിയൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിന്നലെ ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിലൊക്കെ ഇരിക്കുമല്ലേ, അതുകൊണ്ടാണ് ഞാൻ പതുക്കെ, കൊച്ചുമോൾ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. ഈ സംഭവം ഞാൻ ഷൂട്ട് ചെയ്യുന്ന കാര്യം കൊച്ചുമോൾക്ക് അറിയത്തില്ല. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കൊച്ചുമോളെ വിളിച്ച് നമ്മുടെ സംഭവം എന്താണെന്നൊക്കെ പറയത്തുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ഈ സാധനം ഇപ്പോൾ ക്യാമറ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എന്നാലും ഞാനിത് ക്യാമറ ജസ്റ്റ് ഒന്ന് ചരിച്ച് വെച്ചിട്ട് ഈ ഇഞ്ചെക്ട് ചെയ്ത് ഇതിനകത്തോട്ട് നടക്കുന്നതെന്ന് കാണിച്ചു തരാം. A few moments later. സ്റ്റാർട്ട് ചെയ്യാലോ. അപ്പൊ നമ്മള് ഗെയിമിലേക്ക് കിടക്കാൻ വേണ്ടി പോവാണ്. ബബിൾ അപ്പൊ എന്റെ വായിൽ ഓൾറെഡി ഒരു ബബിൾ ഉണ്ട്. അവിടെ തുപ്പിക്കണം ഓക്കെ. ഈ ബബിൾക്ക് തുപ്പി തക്കാൻ മേശപ്പുറത്ത് വെച്ചേക്കാം. അപ്പൊ ബാക്കി ബബിൾക്കും സ്റ്റാർട്ട് ചെയ്യാലോ. അപ്പൊ ഫസ്റ്റ് ബബിൾക്കം ഇടക്ക് വെച്ച് നമ്മൾ ആദ്യത്തെ ബബിൾക്ക് ഞാൻ വായിലിട്ട് നമ്മൾ ലോക്ക്ഡൗൺ ആയിട്ടോ വീഡിയോ വെച്ചാൽ വീഡിയോ വെക്കുന്നത്. ഓക്കെ, വേണേ വേണമെങ്കിൽ അടുത്ത ബബിൾക്കം വേണമെങ്കിൽ ഇടാം. ഒന്നിച്ചിടാം. ഞാനിപ്പോൾ ഓർമ്മ വിട്ടു. സെന്റർ ഫ്രഷ് രണ്ടാമത്തെ നമ്മുടെ രണ്ടാമത്തെ
ഏറ്റവും വലിയ ബബിളല്ലേ ഏറ്റവും മാക്സിമം വലിപ്പത്തിൽ വീർപ്പിക്കാൻ പറ്റുന്നവരാണോ അവർക്ക് അങ്ങനെ ഒന്നിച്ചിട്ടാ ചേട്ടൻ എടുത്തിട്ടാണോ കേട്ടോ ഞാനിപ്പം 2 ഇട്ടു ചേട്ടൻ 2 ഇട്ടു ഞാൻ 2 ഇട്ടേ മൂന്നാമത്തെ അതെ അപ്പോൾ നമ്മൾ 3 വെച്ച് ചേട്ടൻ 3 ഞാൻ 3 നീ ഒരെണ്ണം കൂടെ ഓക്കെ ഇത് ലാസ്റ്റാണ് ഇത് കഴിഞ്ഞ് വീർപ്പിക്കാൻ തുടങ്ങണം അവസാനത്തെയാണേ ലാസ്റ്റ് വേണേ ഇത് കൂടെ വാലിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം വീർപ്പിക്കണം ഓക്കെ അപ്പോൾ ലാസ്റ്റ് 1 1 2 3 4 അപ്പോൾ ഞാൻ കൊച്ചുമുള്ളി ഇപ്പം 4 വെച്ച് ചാച്ചിട്ടുണ്ട് ഇങ്ങനെ ഉണ്ടോ ആ മനസ്സിലായോ വീർപ്പിച്ചേ വീർക്കുന്നില്ല വീർക്കുന്നില്ലേ എനിക്ക് ഒരെണ്ണം കൂടി ഉള്ളേ എവിടെ കാണിച്ചു ആ വീർപ്പിച്ചോ ആ വേണമെങ്കിൽ കാര്യം ചെയ്യും ഒരു ബൾബും കൂടിയിട്ട് ഒരെണ്ണം കൂടെ ആദ്യം കാണിച്ചെടുത്തു അവർക്ക് ആ ഓക്കെ ഓക്കെ ആദ്യം പോട്ടെ വീർക്കണ വീർക്കുന്നില്ല കേട്ടോ ചേട്ടാ ഒന്ന് വീർപ്പിക്കാം എന്നിട്ട് ഞാൻ വീർപ്പിക്കാം ആ സമയത്ത് അല്ല ഇപ്പം നമ്മളിപ്പോൾ വീർക്കുന്നത് കണ്ടല്ലോ ഇപ്പം ഇനി കുറച്ചുകൂടെ സംഭവം കാണിച്ചാ ഇതല്ലേ ആ കണ്ണാടി പോയി നോക്കിയാ ഈ വരെ ഈ ചേട്ടൻ തീർച്ചയായിട്ടും എനിക്ക് തന്നാ ഇത് കണ്ട ഇതെന്ത് പറയുന്നത് കാണിച്ച ഈ കൊച്ചിനെ നോക്കി ഈ കൊച്ചിന് വെള്ള എന്റെ നോക്ക് എല്ലാരും ഇത് എന്റെ നോക്ക് അയ്യേ ചേട്ടൻ എന്തു ഏട്ടാ എന്നെ ചെയ്താ എനിക്കും ഇത് തന്നെയല്ലേ പിന്നെന്താ അതായത് നിനക്ക് വളർത്തുന്ന വന്നില്ലേ വളർത്തുന്നതിന് മുമ്പേ ഞാനത് കുറച്ച് ഫുഡ് കളർ ചേർത്തായിരുന്നു അയ്യേ ഇത് കണ്ട എനിക്ക് വല്ലതും പറ്റുപെടോ ഇല്ലൊന്നും പറ്റത്തൊന്നുമില്ലേ സംഭവം ഞാൻ കാണിച്ചു തരാം കാണിച്ചു ഇതേ അതായത് ഒരു സിറിഞ്ചിനകത്ത് ഫുഡ് കളർ ഉണ്ടോ അയ്യോ ഇത്രയും വലിയ കളറല്ലേ എനിക്കിത് ചേർത്ത് തന്ന അയ്യേ എല്ലാരും കണ്ടില്ലേ എന്റെ കോലം ഈ ഫുഡ് കളർ ചേർത്താണ് വെച്ചുകൊണ്ട് തന്നത് അതാണ് പെട്ടെന്ന് ഞാൻ പോവാ എനിക്ക് ഈ കൊച്ചിനെ കണ്ടിട്ട് ഇങ്ങനെ കേട്ടിട്ട് എപ്പോ കേട്ടിയത് അതൊക്കെ തിരുന്ന് കേട്ടി എങ്ങനെയുണ്ട് കാണിച്ചു വാങ്ങിച്ച് ഇതാ പേസ്റ്റ് ഇട്ടത് അതിൻ്റെ പേസ്റ്റ് ഉണ്ട് ആ പേസ്റ്റ് ഇട്ടാണ് കഴിക്കും കാണിച്ച് പോയാ പെട്ടെന്ന് പോകും പെട്ടെന്ന് നാക്ക് കാണിച്ച് നാക്കിനകത്ത് കാണിച്ച് നാക്കിനകത്തുണ്ട് രാവിലെ ഉച്ചക്കും പല്ലേക്കേണ്ടി വരും തങ്കലിനെ കൊണ്ട് നാക്ക് പിടിച്ചേക്കുന്നു നാക്കലായിട്ടെങ്കിലുള്ളത് പല്ലേ പോയി നാക്കിലുണ്ട് ശരിക്കും വീർത്തിട്ടെങ്കിൽ എനിക്ക് മനസ്സിലായോ ഭക്ഷണം വന്നപ്പോ ശരിക്കും വീർത്തില്ലായിരുന്നു കുറച്ചേ വീർത്തുള്ളായിരുന്നു അപ്പൊ തന്നെ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു ടേസ്റ്റ് വ്യത്യാസം ഫുഡ് കളറല്ലേ ഫുഡ് കളർ ബിരിയാണി കറി ചേർക്കുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരത്തില്ലല്ലോ പോയില്ലെങ്കിലോ പോവും എല്ലാം
സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നിരിക്കണം. കുറച്ചും കൂടെ പോയി ഒരുങ്ങി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് മിടിക്കായിട്ടൊക്കെ കുഴപ്പമില്ല. അപ്പോൾ ലോക്ക്ഡൌൺ ആയതുകൊണ്ട് നമ്മൾ വീട്ടിൽ ഇരുന്നുകൊണ്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം തൊട്ട് ഇനി ലോക്ക്ഡൌൺ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെറിയ വീഡിയോസ് ഒക്കെ നല്ല വീഡിയോസ് ഒക്കെ. ഇത് നമ്മൾ ജസ്റ്റ് ചുമ്മാ ഒരു വീഡിയോ പെട്ടെന്ന് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടിപൊളി വീഡിയോസ് വീണ്ടും ഒക്കെ ചെയ്യുന്നൊക്കെ ആയിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me, Sijo John. This is me, Raki John. See you.